ഗർഭപന്തലിൽ കയറണമെങ്കിൽ ഗോമൂത്രം കുടിക്കണമെന്ന വിചിത്ര നിലപാടുമായി BJP നേതാവ്. നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിൽ നവരാത്രി ആഘോഷങ്ങളിൽ പ്രധാനമാണ് ഗർഭനൃത്തം. നവരാത്രി കാലത്ത് വലുതും ചെറുതുമായ നിരവധി ഗർഭപന്തലുകൾ നാട്ടിലെങ്ങും ഉയരും. നൃത്തത്തിൽ പങ്കുചേരാനും കാണാനും നിരവധി പേരാണ് എത്താറുള്ളത്. എന്നാൽ ഇത്തവണ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നവരെ ഗോമൂത്രം കുടിപ്പിച്ച ശേഷം മാത്രമേ അകത്തേക്ക് കടത്തിവിടാൻ പാടുള്ളൂ എന്നാണ് മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നുള്ള ഒരു BJP പ്രാദേശിക നേതാവിന്റെ ആവശ്യം. ഇൻഡോറിൽ ഗർഭനൃത്ത പരിപാടികൾ സംഘടിപ്പിക്കുന്നവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ നൽകിയതായും ജില്ലാ അധ്യക്ഷൻ ചിണ്ടു വർമ്മ പറഞ്ഞു. സനാതന ധർമ്മം അനുസരിച്ച് ഗോമൂത്രം ഹിന്ദുക്കളുടെ പുണ്യജലമാണ്. ഗർഭപന്തലുകളുടെ പ്രവേശന കവാടത്തിൽ നിന്നും അകത്തേക്ക് കയറുന്നതിന് മുൻപ് എല്ലാവർക്കും ഗോമൂത്രം നൽകണം. ഹിന്ദുക്കൾ അത് നിരസിക്കാതെ നിശ്ചയമായും കുടിക്കും. ഹൈന്ദവ ആചാരങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് പുണ്യാഹം കുടിച്ച് ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കുന്ന പതിവുണ്ട്. ഇതിനെ ആചമൻ എന്നാണ് പറയുന്നത്. ഗർഭനൃത്തങ്ങൾക്ക് മുന്നോടിയായി ഈ ചടങ്ങ് നടത്താനാണ് സംഘാടകരോട് ആവശ്യപ്പെടുന്നതെന്നായിരുന്നു ചിണ്ടു വർമ്മയുടെ വിശദീകരണം. ആധാർ കാർഡ് തിരുത്താൻ കഴിയും, എന്നാൽ ആചാരങ്ങൾ അതുപോലെ തിരുത്താനാവില്ല. മറ്റു മതസ്ഥർ ഗർഭവേദികളിലേക്ക് നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. എന്നാൽ ആചമൻ വഴി ഇത് തടയാനാകുമെന്നാണ് ചിണ്ടു വർമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ BJP ജില്ലാ അധ്യക്ഷന്റെ നിർദ്ദേശം വലിയ വിവാദത്തിനാണ് വഴി തുറന്നത്. BJP യുടെ വർഗീയ ധ്രുവീകരണ അജണ്ടയുടെ ഭാഗമായുള്ള പുതിയ തന്ത്രമാണ് ഗർഭപന്തലുകളിലെ ഗോമൂത്രം കുടിപ്പിക്കലെന്ന് മധ്യപ്രദേശിലെ കോൺഗ്രസ് വക്താവ് നീലഭ് ശുക്ല ആരോപിച്ചു. പന്തലിൽ പ്രവേശിക്കുന്നതിന് മുൻപ് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടുന്നതിന് മുൻപും BJP നേതാക്കൾ ഗോമൂത്രം കുടിക്കുന്നത് നല്ലതാണെന്നും അദ്ദേഹം ആരോപിച്ചു.